നമസ്കാരം, ഞാൻ രാകേഷ് എം ജി. സാധാരണ നമ്മുടെ വാഹനം എടുക്കുന്ന സമയത്ത്, അതായത് ഫ്രണ്ടിലോട്ടോ ബാക്കിലോട്ടൊക്കെ ഇറക്കുന്ന സമയത്ത് വാഹനത്തിനകത്ത് വെള്ളം ഇങ്ങനെ അനങ്ങുന്ന പോലത്തെ ഒരു ഒച്ച കുറച്ച് പേർക്കെങ്കിലും കിട്ടിയിട്ടുണ്ടായിരിക്കും. ആ ഒരു കംപ്ലയിൻറ്റ് അല്ലെങ്കിൽ ഈ ഒരു കേസ് ഒരു കമൻറ്റിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതായത് ബിബിൻ ബേബി എന്ന് പറയുന്ന എൻ്റെ ഒരു സബ്സ്ക്രൈബറാണ് ഈ ഒരു ചോദ്യം ചോദിച്ചിരിക്കുന്നത്. ഹായ് ബ്രദർ, എൻ്റെ കാർ i20 ഡീസൽ കോൾഡ് സ്റ്റാർട്ടിങ്ങിൽ കാർ ഫ്രണ്ട് ആൻഡ് ബാക്കിൽ ഓട്ട് എടുക്കുമ്പോൾ വാട്ടർ ഫ്ലോയിങ് സൗണ്ട് കേൾക്കുന്നു ഡാഷ്ബോർഡിനകത്ത്. എന്താണ് റീസൺ? ഇത് 2-3 കംപ്ലയിൻറ്റ്സ് കൊണ്ടാണ് ഇത് വരുന്നത്. അപ്പോൾ ഞാൻ ഒറ്റ റിപ്ലൈ കൊടുത്തു കഴിഞ്ഞാൽ ഭയങ്കര ലെങ്തി ആയിപ്പോകും, ചിലപ്പോൾ മനസ്സിലാകത്തില്ലെങ്കിലോ എന്ന് വിചാരിച്ചുകൊണ്ട് ഈ ഒരു കംപ്ലയിൻറ്റ് ആർക്കെങ്കിലും കിട്ടിയിട്ടുണ്ടെങ്കിൽ അവർക്കും ഹെൽപ്ഫുൾ ആയിരിക്കും. മെയിനായിട്ടുള്ള റീസൺ എന്ന് പറഞ്ഞാൽ നമ്മൾ വാഹനം ഫ്രണ്ടിലോട്ടും ബാക്കിലോട്ടും എടുക്കുമ്പോൾ വെള്ളത്തിൻ്റെ ഒരു ഒഴുക്ക് പോലത്തെ ഒരു സൗണ്ടാണ് നമ്മൾ കേൾക്കുന്നതെങ്കിൽ മിക്കവാറും ഫ്രണ്ട് ലെഫ്റ്റ് സൈഡിൽ തന്നെ ആയിരിക്കും അത് കിട്ടുന്നത്. ഏകദേശം ഒരു സെൻറ്റർ അല്ലെങ്കിൽ ലെഫ്റ്റ് സൈഡ് ഈ ഒരു പോർഷനിൽ നിന്നാണ് നമുക്കത് കിട്ടുന്നതെങ്കിൽ നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ട ഒരു കാര്യം, അല്ലെങ്കിൽ ആദ്യം ചെയ്യേണ്ട ഒരു കാര്യം, നമ്മുടെ വാഹനത്തിൻ്റെ AC ഇട്ടിട്ട് ഒന്ന് സ്പീഡിലിട്ട് നോക്കുക. 1, 2, 3 ഇടുന്ന സമയത്ത് എയർ ഫ്ലോ എങ്ങനെയുണ്ടെന്ന് നോക്കുക. ജസ്റ്റ് കീ ഓൺ ചെയ്യുക, എയർ ഫ്ലോ നോക്കുക. നല്ല രീതിക്ക് എയർ ഫ്ലോ ഉണ്ടെങ്കിൽ, അതായത് നല്ല ഫോഴ്സിലാണ് എയർ ഫ്ലോ വരുന്നതെങ്കിൽ നമ്മുടെ ACയുടെ ഫിൽറ്ററോ അല്ലെങ്കിൽ കൂളിംഗ് ഓയിലോ കാര്യങ്ങളോ ഒന്നും ബ്ലോക്ക് ആയിട്ടില്ല. അങ്ങനെയാണെങ്കിൽ ACയുടെ ഒരു ഭാഗം നമുക്ക് വേണമെങ്കിൽ ഒന്ന് ഒഴിവാക്കാം. പിന്നെ രാവിലെ മാത്രം ഇത് കാണിക്കുന്നുള്ളൂ, കുറച്ച് കഴിഞ്ഞിട്ട് പിന്നെ ഈ ഒരു പ്രശ്നം, അതായത് കുറേ ദൂരം ഓടി കഴിയുമ്പോൾ ഈ പ്രശ്നം കാണിക്കുന്നുണ്ട്. അതായത് കാറ്റ് വരുന്ന കുറവാണെന്നുണ്ടെങ്കിൽ ACയുടെ കൂളിംഗ് കോയിൽ ബ്ലോക്ക് ആയിരിക്കും. അങ്ങനെ ബ്ലോക്കായിട്ട് ഈ ഇരിക്കുന്ന വെള്ളം പുറത്തോട്ട് പോകുന്നത്, അതായത് നമുക്കറിയാം വാഹനത്തിൻ്റെ AC ഇട്ട് കഴിയുമ്പോൾ ലെഫ്റ്റ് സൈഡ് താഴേന്ന് അല്ലെങ്കിൽ സെൻറ്റർ പോർഷനിൽ നിന്ന് വെള്ളം പുറത്തോട്ട് പോകും. ഇങ്ങനെ വെള്ളം പുറത്തോട്ട് പോകുന്നില്ലെന്നുണ്ടെങ്കിൽ ഈ വെള്ളം ഫുള്ള് നമ്മുടെ ക്യാബിനകത്ത്, അതായത് ACയുടെ പൈപ്പിൻ്റെ ആ ഭാഗത്ത് തന്നെ ഇത് കെട്ടി നിൽക്കുക. അപ്പം ആ ഒരു വെള്ളമായിരിക്കും നമ്മുടെ വാഹനത്തിൻ്റെ ഇതിലെ നമുക്ക് ആ ഒരു ഷെയ്ക്കിങ് പോലെ, അതായത് ഇങ്ങനെ അതിനകത്ത് വെള്ളം കിടന്ന് അനങ്ങുന്നത് നമുക്ക് സൗണ്ട് കേൾക്കുന്നത്. അപ്പോൾ ഈ വെള്ളം എങ്ങനെയാണ് വരുന്നത്? ഈ വെള്ളം അല്ലെങ്കിൽ ആ പൈപ്പ് എങ്ങനെ ബ്ലോക്ക് ആകുന്നു? നമ്മുടെ ACയുടെ കൂളിംഗ് കോൺ ഇപ്പോൾ ഒന്ന് കാണിച്ചു തരാം. ഇതുപോലെ നെറ്റ് ടൈപ്പാണ് വരുന്നത്, അല്ലെങ്കിൽ നമ്മളൊരു റേഡിയേറ്റർ പോലെയൊക്കെ തന്നെയാണ് ഇരിക്കുന്നത്. ഇതിനകത്തൂടെ എയർ കയറി പോകുമ്പോഴാണ് ഈ എയറാണ് തണുത്ത് നമുക്ക്, അതായത് ഈ കൂളിംഗ് കോയിൽ തണുക്കുന്നതിനനുസരിച്ച് ഇതിനകത്തൂടെ എയർ പാസേജ് വരുന്ന സമയത്ത് മാത്രം നമുക്കിവിടെ തണുപ്പ് കിട്ടത്തുള്ളൂ. ഇതിനകത്ത് ഈ പുറത്തുനിന്നുള്ള പൊടി, നമ്മുടെ ക്യാബിനകത്തുള്ള പൊടി എല്ലാം കയറി അടഞ്ഞ് ഇത് ബ്ലോക്ക് ആയി പോകും. അങ്ങനെ AC നമുക്കറിയാം ഓണാക്കി കഴിഞ്ഞ് ACയുടെ കൂളിംഗ് ഉണ്ടാകുന്ന സമയത്ത് അവിടെ വാട്ടറിൻ്റെ കണ്ടന്റ് ഉണ്ടാകും. ഈ വാട്ടറിൻ്റെ കണ്ടന്റ് ഈ പൊടിയും കൂടെ മിക്സ് ആയി കഴിഞ്ഞിട്ട് ഇതൊരു ചെളി പോലെയായി ഇതിനകത്ത് അടഞ്ഞ് പോവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ ചെളിയുടെ അംശം കയറി ഇരുന്ന് കഴിഞ്ഞ് ഈ ചെളി കുറച്ചെങ്കിലും ഇറങ്ങി പുറത്തോട്ട് പോകുന്ന വാട്ടർ പാസേജ് അടയ്ക്കുകയാണ് ചെയ്യുന്നത്, അതായത് ക്ലോസ് ആയി പോകും. അങ്ങനെ ക്ലോസ് ആയതിനു ശേഷം ഈ ഒരു വെള്ളം ഇതിനകത്ത് തന്നെ കെട്ടി നിൽക്കുന്നു. പിന്നെ ഇത് അടഞ്ഞിരിക്കുന്നതിൻ്റെ ഇതുകൊണ്ട് നമുക്ക് ACക്ക് തണുപ്പും കിട്ടുന്നില്ല. ഈ ഒരു കാരണം കൊണ്ട് വെള്ളത്തിൻ്റെ ഫ്ലോ, അതായത് ഫ്രണ്ടിലോട്ടും ബാക്കിലോട്ടും എടുക്കുമ്പോൾ കേൾക്കാൻ സാധിക്കും. ഇനി രണ്ടാമത്തെ ഒരു പോയിന്റ്, അതായത് നമ്മൾ വാഹനം സ്റ്റാർട്ട് ചെയ്ത് നിർത്തുന്ന സമയത്ത് വെറുതെ ഐഡിലിങ് നിർത്തുന്ന സമയത്ത് നമ്മുടെ സെൻറ്റർ പോർഷനിൽ എവിടുന്നെങ്കിലും അല്ലെങ്കിൽ ക്യാബിനകത്ത് നിന്ന് നമ്മുടെ ഡാഷ്ബോർഡിൻ്റെ പോർഷനിൽ നിന്ന് വെള്ളം ഒഴുകുന്ന ഒച്ച എത്ര പേർക്ക് കിട്ടിയിട്ടുണ്ട്? അങ്ങനെ ആർക്കെങ്കിലും കിട്ടിയിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ഇടുക. അങ്ങനെ ഒരു സൗണ്ട് കിട്ടിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് വരാനുള്ളൊരു കാരണം എന്ന് പറഞ്ഞാൽ ഒന്നെങ്കിൽ നമ്മുടെ റേഡിയേറ്ററിൻ്റെ ലൈൻസിൽ എവിടെയെങ്കിലും ലീക്ക് കാണും. അതായത് ചെറിയ രീതിക്ക്, അതായത് വലിയ കാര്യമായിട്ടല്ല, വളരെ മൈന്യൂട്ടായിട്ടുള്ള കൂളൻ്റ് ലീക്ക് എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ ഇതുപോലൊരു വാട്ടർ സർക്കുലേഷൻ്റെ ഒരു സൗണ്ട് കേൾക്കും. രണ്ടാമത്തെ കാര്യം, എയർ ബബിൾസ് നമ്മുടെ റേഡിയേറ്ററിൻ്റെ ഫുൾ സിസ്റ്റത്തിനകത്ത്, അതായത് ഹോസ്, റേഡിയേറ്ററിൻ്റെ ഹോസ്, വാട്ടർ ജാക്കറ്റ്സ്, ഇങ്ങനെ ഏതെങ്കിലും ഒരു ഭാഗത്ത് ഏതെങ്കിലും രീതിക്ക് എയറിൻ്റെ ബബിൾസ് ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ വാഹനത്തിനകത്തിരിക്കുന്ന സമയത്ത്, വാഹനം സ്റ്റാർട്ട് ചെയ്ത് നിർത്തിയിരിക്കുന്ന സമയത്ത് വെള്ളം ഒഴുകുന്ന ഒരു ഒച്ച കേൾക്കാൻ സാധിക്കും. അത് കുലുങ്ങുമ്പോഴല്ല, വണ്ടി ജസ്റ്റ് സ്റ്റാർട്ട് ചെയ്ത് നിർത്തുന്ന സമയത്ത് നമുക്ക് ഇവിടുന്ന് ശ്രദ്ധിച്ചാൽ അറിയാം വെള്ളം ഓടുന്നൊരു ഒച്ച കേൾക്കും. അപ്പോൾ ഇത് മെയിനായിട്ട്, അതിപ്പോൾ ആരും എടുത്ത് ചോദിച്ചിട്ടില്ല, പക്ഷേ ഇങ്ങനെ ഒരു കംപ്ലയിൻറ്റ് കിട്ടിയിട്ടുണ്ട്. ആർക്കെങ്കിലും ഇതുപോലൊരു സൗണ്ട് കേൾക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഉറപ്പിക്കുക എന്തോ ഒരു ലീക്കുണ്ട്, ജസ്റ്റ് ഒന്ന് കൊണ്ട് കാണിച്ച് പ്രഷർ ടെസ്റ്റ് നടത്തി ലീക്കൊന്നും ഇല്ലെന്നുള്ളത് കൺഫേം ചെയ്യാൻ ശ്രമിക്കുക.